Okay, next we can discuss what are the tools and techniques of management accounting. So several tools and techniques are used in management accounting. They are, first one, financial policy and accounting. Financial accounting and policy. So financial accounting is essential for collecting the important information for the management, and every firm has to formulate a sound financial policy for collection and utilization of funds. Appo ivide shraddhikkendathu endha nchale, every concern has to take a decision about the sources of raising funds. Funds can be raised either through issue of share capital or through raising of loan. Share capital ennaanengil thanne there are two types of share capital, equity and preference. Ini preference enna endana, it is divided into a number of types. So adana proper proportion between share capital and loan should be decided. All these decisions are very important, and management accounting provides techniques for financial planning. Then second tool is financial analysis. Financial analysis il endha parayunnathu vechale, nammala ee financial statements undallo, profit and loss account and balance sheet, it is analyzed and interpreted. Financial management accounting il ee financial statements aanu analyze cheythu interpretations drawn cheyya. So it is an important tool of management accounting. So for analysis and interpretation, many techniques are used. So the analysis of financial statement is meant to classify and present the data in such a way that it becomes useful for the management. Then third one is historical cost accounting. Historical cost accounting il endha cheynathu, it is a system of recording actual cost data on or after the date when it has been incurred. It is known as historical cost accounting. Appam actual data is compared to standard cost, and it gives an idea about the performance of the concern. So though costing is an important, but by itself its utility is limited. Appo historical costing vechittana nammal endu cheynathu, planning okka nadathunnathu. So historical costing is also one of the important tools of management accounting. Then comes budgetary control. Budgetary control njan kore pravasham explain cheythu kazhinju. Budgetary control endha cheynathu, budgets are prepared based on historical data and future possibilities. So the actual performances are recorded and compared with predetermined targets. So management is able to assess the performance of each and every person in the organization. So timing of budgets, adhe pole deviations kandupidikkunnathokke endanenna parayunnathu, it is an important tool of management, important tool for planning and controlling. Okay, the next tool is standard costing. Standard costing njan parney kazhinju, budgetary control pole thanne aadyam thanne endu set cheyunu, standards allengil yardsticks determine cheyunu, അത് ആക്ച്വലുമായിട്ട് കമ്പയർ ചെയ്യുന്നു. ഓക്കെ, സോ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ഇസ് ഓൾസോ എൻ ഇമ്പോർട്ടൻറ്റ് ടൂൾ ഫോർ കോസ്റ്റ് കൺട്രോൾ പർപ്പസസ്. ഇൻ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് കോസ്റ്റ് ആർ ഡിറ്റർമിൻഡ് ഇൻ അഡ്വാൻസ്, ദെൻ ദി ആക്ച്വൽ കോസ്റ്റ് ആർ റെക്കോർഡ് ആൻഡ് കമ്പയർഡ് വിത്ത് ദി സ്റ്റാൻഡേർഡ് കോസ്റ്റ്. വേരിയൻസസ് ആർ അനലൈസ്ഡ് ആൻഡ് ദ റീസൺസ് ആർ അസർട്ടൈൻഡ്. ഇഫ് ദർ ഇസ് എനി വേരിയൻസ്, find out its reasons. So standard costing helps to enhance the efficiency of the concern and also management by exception. Next tool is marginal costing. Idakka nammal padikkunnundu ṭo, oron oron aayittu padikkunnundu oro chapter la. Appa marginal costing il endha cheyyunnu nu vechal, it is concerned with changes in cost resulting from changes in the volume of production. അതായത് ഇപ്പോൾ 1000 യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ എത്ര കോസ്റ്റ് വരും, 10,000 യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ എത്ര കോസ്റ്റ് വരും, ഇങ്ങനെയുള്ളൊരു ഇതാണ് നോക്കുന്നത്. അപ്പോൾ ഈ അണ്ടർ ദ സിസ്റ്റം കോസ്റ്റ് ഓഫ് പ്രോഡക്റ്റ് ഇസ് ഡിവൈഡഡ് ഇൻ ടു ടു.
അതായത് മാർജിനൽ കോസ്റ്റ്. മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത് വേരിയബിൾ കോസ്റ്റിനെയാണ്, ആൻഡ് ഫിക്സഡ് കോസ്റ്റ്. അപ്പം നിങ്ങൾക്ക് അറിയാം, ഫിക്സഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വട്ട് എവർ മേ ബി ദ ലെവൽ ഓഫ് പ്രൊഡക്ഷൻ ഓർ ഔട്ട്പുട്ട്, ഫിക്സഡ് കോസ്റ്റ് റിമൈൻസ് റിമൈൻസ് കോൺസ്റ്റൻ്റ്. അവിടെ ഒരു മാറ്റം വരുന്നില്ല. അപ്പോൾ ആകെ മാറിക്കൊണ്ടിരിക്കുന്ന കോസ്റ്റ് ഏതാ? മാർജിനൽ കോസ്റ്റ് അല്ലെങ്കിൽ വേരിയബിൾ കോസ്റ്റ്. മാർജിനൽ കോസ്റ്റും വേരിയബിൾ കോസ്റ്റും ഒന്നാണ്, ശ്രദ്ധിക്കണം. അപ്പം മാർജിനൽ കോസ്റ്റിങ്ങിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഓൺലി മാർജിനൽ കോസ്റ്റ് അല്ലെങ്കിൽ വേരിയബിൾ കോസ്റ്റ് ആർ ടേക്കൺ ഇൻ ടു കൺസിഡറേഷൻ. ആൻഡ് ഇവിടെ എന്താ ചെയ്യുന്നത്? മാർജിനൽ കോസ്റ്റ് എടുത്തിട്ട് വേരിയബിൾ കോസ്റ്റ് ആർ ടേക്കൺ ഫോർ ഡിസിഷൻ മേക്കിംഗ്. ഓക്കെ, സോ മാർജിനൽ കോസ്റ്റിംഗ് ഇസ് ഹെൽപ്ഫുൾ ഫോർ ദ മെഷർമെൻറ്റ് ഓഫ് പ്രോഫിറ്റബിലിറ്റി ഓഫ് ഡിഫറെൻ്റ് ലൈൻസ് ഓഫ് പ്രൊഡക്ഷൻ, അതേപോലെ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആൻഡ് ഡിവിഷൻ ഓഫ് എൻ എൻ്റർപ്രൈസ്. സോ ദ ഡിസിഷൻസ് അബൌട്ട് ഷോർട്ട് ടേം യൂട്ടിലൈസേഷൻ ഓഫ് കപ്പാസിറ്റി ആർ ഓൾസോ അസിസ്റ്റ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് മാർജിനൽ കോസ്റ്റിംഗ്. സോ നെക്സ്റ്റ് ടൂൾ ഇസ് ഡിസിഷൻ അക്കൗണ്ടിംഗ്. ഈ ഡിസിഷൻ അക്കൗണ്ടിങ്ങിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇറ്റ് ഈസ് എൻ ഇമ്പോർട്ടൻ്റ് വർക്ക് ഓഫ് മാനേജ്മെൻറ്റ് ടു ടേക്ക് ഡിസിഷൻ. അപ്പോൾ ഡിസിഷൻ ടേക്കിംഗ് ഇൻവോൾവ്സ് എ ചോയ്സ് ഫ്രം വേരിയസ് ഓൾട്ടർനേറ്റീവ്സ്. സോ ദർ മേ ബി ഡിസിഷൻസ് അബൌട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അതേപോലെ വാട്ട് പ്രൈസസ് ആർ ടു ബി ചാർജ്ഡ്, എക്സ്പാൻഷൻ ആൻഡ് ഡൈവേഴ്സിഫിക്കേഷൻ എക്സെട്ര. സോ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് കാൽക്കുലേറ്റ്സ് ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ് ഓഫ് ഈച്ച് ഓൾട്ടർനേറ്റീവ് കോഴ്സ് ഓഫ് ആക്ഷൻ and enables management to select the best course of action. അതാണ് ഡിസിഷൻ അക്കൗണ്ടിങ്ങിൽ വരുന്നത്. ദൻ കംസ് റീവാലുവേഷൻ അക്കൗണ്ടിങ്. റീവാലുവേഷൻ അക്കൗണ്ടിങ് ഏതിൻ്റെ ഇത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നറിയോ? പ്രോബ്ലംസ് ഓഫ് റീപ്ലേസ്മെൻറ്റ് ഓഫ് ഫിക്സഡ് അസെറ്റ്സ് ഇൻ എ പീരീഡ് ഓഫ് റൈസിങ് പ്രൈസസ്. അതായത് റീവാലുവേഷൻ അക്കൗണ്ടിങ്ങിനെ നമ്മൾ റീപ്ലേസ്മെൻറ്റ് അക്കൗണ്ടിങ് എന്നും പറയാറുണ്ട്. ഇവിടെ ദ പ്രിസർവേഷൻ ഓഫ് ക്യാപിറ്റൽ ഇൻ ദ ബിസിനസ് ഇസ് ദ മെയിൻ ഒബ്ജക്റ്റ് ഓഫ് ദി മാനേജ്മെൻറ്റ്. ദ പ്രോഫിറ്റ്സ് ആർ കാൽക്കുലേറ്റഡ് ഇൻ സച്ച് എ വേ ദറ്റ് ക്യാപിറ്റൽ ഇസ് പ്രിസർവ്ഡ് ഇൻ റിയൽ ടേംസ്. ഇനി ഡ്യൂറിംഗ് ദ പീരീഡ്സ് ഓഫ് റൈസിങ് പ്രൈസസ് ദ വാല്യൂ ഓഫ് ക്യാപിറ്റൽ ഇസ് ഗ്രേറ്റ്ലി എഫക്റ്റഡ്. സോ ഈ ഒരു ഇത് കണക്കിലെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റീവാലുവേഷൻ അക്കൗണ്ടിങ് അപ്ലൈ ചെയ്യുന്നത്. റീവാലുവേഷൻ അക്കൗണ്ടിങ് ഇസ് ഓൾസോ വൺ ഓഫ് ദി ടൂൾസ് ഓഫ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്. ദെൻ കംസ് MIS, മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം. മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇറ്റ് ഇസ് എ സിസ്റ്റം ദാറ്റ് കളക്ട്സ് ഡാറ്റ, സ്റ്റോർസ് ആൻഡ് പ്രോസസ് ഡാറ്റ ആൻഡ് പ്രൊവൈഡ്സ് ഇൻഫർമേഷൻ ടു മാനേജേഴ്സ് ഫോർ പ്ലാനിങ് കൺട്രോളിങ് ആൻഡ് ഡിസിഷൻ മേക്കിംഗ്. അപ്പം ഈ എന്താ പറയുക, MIS വിത്ത് ഡെവലപ്മെൻറ്റ് ഓഫ് ഇലക്ട്രോണിക് ഡിവൈസസ് ഫോർ റെക്കോർഡിംഗ് ആൻഡ് ക്ലാസിഫൈയിങ് ഡാറ്റ റിപ്പോർട്ടിംഗ് ടു മാനേജ്മെൻറ്റ് ഹാസ് കൺസിഡറബ്ലി ഇംപ്രൂവ്ഡ് എന്നാണ് പറയുന്നത്. സോ ദ ഡാറ്റ പ്ലാനിങ് കോർഡിനേഷൻ ആൻഡ് ദ കൺട്രോൾ ഇസ് സപ്ലൈ ടു മാനേജ്മെൻറ്റ്. അതേപോലെ ഫീഡ്ബാക്ക് ഓഫ് ഇൻഫർമേഷൻ ആൻഡ് റെസ്പോൺസീവ് ആക്ഷൻസ് ക്യാൻ ബി യൂസ്ഡ് ആസ് എ കൺട്രോൾ ടെക്നിക്. അപ്പം ഈ MIS ഒരു ടൂളാണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ. ദെൻ കംസ് അനദർ ടൂൾസ് ആർ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സ് ആൻഡ് ഓപ്പറേഷൻ റിസർച്ച്. നിങ്ങൾ കുറേ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സ് പഠിച്ചിട്ടുണ്ടല്ലോ, ലീനിയർ പ്രോഗ്രാമിംഗ്, ഗെയിം തിയറി, പ്രോബബിലിറ്റി സാമ്പിളിംഗ് എക്സെട്ര. സോ ദർ ആർ എ നമ്പർ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ ആൻഡ് ഓപ്പറേഷണൽ റിസർച്ച് ടെക്നിക്സ് വിച്ച് ആർ യൂസ്ഡ് ഇൻ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്. നമ്മൾ ആദ്യം പറഞ്ഞ ഇൻ്റഗ്രേഷൻ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചിട്ടാണ് മാനേജേഴ്സ് ഡിസിഷൻ എടുക്കുന്നത്. ഓക്കെ, ദെൻ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ്. ഈ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും റെസ്പോൺസിബിലിറ്റീസ് എന്താക്കുന്നു, അസൈൻ ചെയ്യുന്നു ഫോർ കൺട്രോളിങ് കോസ്റ്റ്. സോ ഇറ്റ് ഇസ് എ സിസ്റ്റം ഓഫ് കൺട്രോൾ ഇൻ വിച്ച് റെസ്പോൺസിബിലിറ്റി ഇസ് അസൈൻ ടു പേഴ്സൺസ് ഫോർ ദ കൺട്രോൾ ഓഫ് കോസ്റ്റ്. And last comes, there are other several techniques are also used in management accounting, like accounting for price level changes, differential cost analysis, risk analysis, value analysis, etc. So these are the other techniques used in management accounting. അതൊക്കെ നിങ്ങൾ വലിയ ക്ലാസ്സുകളിലൊക്കെ എത്തുമ്പം പഠിക്കും, PG പഠിക്കുക നിങ്ങൾക്ക്. ഓക്കെ, സോ ദീസ് ആർ ദ ഡിഫറെൻറ്റ് ടൂൾസ് ആൻഡ് ടെക്നിക്സ് യൂസ്ഡ് ഇൻ മാനേജ്മെൻറ്റ് അക്കൗണ്ട്.